എല്ലാവർക്കും മിസ്റ്റർ ആൻഡ് മിസ്സസ് ഷെഫ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഷമാം പഞ്ചാണ്, അതായത് മസ്ക്മെലൻ പഞ്ച്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ എടുത്തത് ഒരു ബൗള് ഷമാം സ്ലൈസ് ചെയ്തത്, ഇത് ഏകദേശം ഒരു അര കഷ്ണം മസ്ക്മെലൻ വരും. അര കഷ്ണം ആപ്പിൾ സ്ലൈസ് ചെയ്തത്, 1/4 കഷ്ണം ക്യാരറ്റ് പുഴുങ്ങിയിട്ട് സ്ലൈസ് ചെയ്തെടുത്തത്, അര കഷ്ണം പേരിക്ക സ്ലൈസ് ചെയ്തെടുത്തത്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1/4 കപ്പ് വെള്ളം, 1 ടേബിൾ സ്പൂൺ റൈസിൻസ്, 3-4 കാഷ്നട്ട് ക്രഷ് ചെയ്തത്, 2 ഏലക്ക, 3 ഡ്രൈ ആയിട്ടുള്ള ഡേറ്റ്സ് സ്ലൈസ് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക്. ഇത് ഞാനിവിടെ തന്നെ തയ്യാറാക്കിയെടുത്താണ്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. 200 ml പാല്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഞാൻ ഇന്നത്തെ ഷമാം ഫ്രൂട്ട് പഞ്ച് തയ്യാറാക്കുന്നത്. ഇനി നമുക്കതിൻ്റെ പ്രൊസീജിയറിലേക്ക് കിടക്കാം. പുഴുങ്ങിയ ക്യാരറ്റ്, പേരയ്ക്ക, ആപ്പിള്, അതുപോലെ മസ്ക്മെലൻ, ഇവ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഫ്രൂട്ട്സിലേക്ക് നമുക്കിനി ഏലക്ക ഇട്ട് കൊടുക്കാം. അതുപോലെ 1/4 ഭാഗം സ്ലൈസ്ഡ് ആയിട്ടുള്ള ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. 1/4 ഭാഗം കാഷ്നട്ട്സ് ഇട്ട് കൊടുക്കാം. മുക്കാൽ ഭാഗം റൈസിൻസ് ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് സ്വീറ്റൻഡ് ആയിട്ടുള്ള കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ചു കൊടുക്കാം. പാല് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലാണ്. ഇനി ഇതും നമുക്കൊന്നും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമുക്ക് ഇതിനൂടെ ഷുഗറും കൂടി ചേർത്തിട്ട് ബ്ലെൻഡ് ചെയ്യാം. അടിപൊളി ഷമാം ഫ്രൂട്ട് പഞ്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ബാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇതിന് മുകളിലിട്ട് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾ മസ്ക്മെലൻ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്കൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ.